ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ശ്രീലങ്കൻ ക്രിക്കറ്റ് താരം മുത്തയ്യ മുരളീധരൻ്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങിയ സിനിമ ഏതാണ്? 800. ശ്രീലങ്കൻ ക്രിക്കറ്റ് താരം മുത്തയ്യ മുരളീധരൻ്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങിയ സിനിമയാണ് 800. 2023 പത്മശ്രീ പുരസ്കാരം ലഭിച്ച ചെറുവയൽ രാമൻ ഏത് മേഖലയിൽ പ്രശസ്തനാണ്? കൃഷി. 2023 പത്മശ്രീ പുരസ്കാരം ലഭിച്ച ചെറുവയൽ രാമൻ കൃഷിയിലായിരുന്നു പ്രശസ്തനായിരുന്നത്. 2024 പത്മഭൂഷൺ ലഭിച്ച മലയാളികൾ ആരെല്ലാമാണ്? എം ഫാത്തിമ ബീവിയും ഒ രാജഗോപാലും. 2024 പത്മഭൂഷൺ ലഭിച്ച മലയാളികൾ എം ഫാത്തിമ ബീവിയും ഒ രാജഗോപാലുമാണ്. 2024 പത്മശ്രീ ലഭിച്ച സദനം ബാലകൃഷ്ണൻ ഏത് മേഖലയിൽ പ്രശസ്തനാണ്? കഥകളി. 2024 പത്മശ്രീ ലഭിച്ച സദനം ബാലകൃഷ്ണൻ കഥകളിയിൽ പ്രശസ്തനായ വ്യക്തിയാണ്. 2024 പത്മശ്രീ പുരസ്കാരം നേടിയ ഇ പി നാരായണൻ ഏത് മേഖലയിലാണ് പ്രശസ്തനായത്? തെയ്യം കലാകാരൻ. 2024 പത്മശ്രീ പുരസ്കാരം നേടിയ ഇ പി നാരായണൻ തെയ്യം കലാകാരനാണ്. 2024 പത്മശ്രീ പുരസ്കാരം ലഭിച്ച സത്യനാരായണ ബലേരി ഏത് മേഖലയിൽ പ്രശസ്തനാണ്? നെൽ കർഷകൻ. 2024 പത്മശ്രീ പുരസ്കാരം ലഭിച്ച സത്യനാരായണ ബലേരി ഏത് മേഖലയിലാണ് പ്രശസ്തനായത്? നെൽ കർഷകൻ. 2024 പത്മശ്രീ പുരസ്കാരം ലഭിച്ച തിരുവിതാംകൂർ രാജകൊട്ടാര അംഗം ആരാണ്? അശ്വതി തിരുനാൾ, ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി. 2024 പത്മശ്രീ പുരസ്കാരം ലഭിച്ച തിരുവിതാംകൂർ രാജകുടുംബ അംഗം അശ്വതി തിരുനാൾ, ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടിയാണ്. 2024 ഭാരതരത്ന പുരസ്കാരം ലഭിക്കുന്ന മലയാളി ആരാണ്? എം എസ് സ്വാമിനാഥൻ. 2024 ഭാരതരത്ന പുരസ്കാരം ലഭിച്ച മലയാളി എം എസ് സ്വാമിനാഥനാണ്. 2022 27 ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരളയിൽ ഏറ്റവും ജനപ്രീതിയുള്ള ചിത്രമായി തിരഞ്ഞെടുത്തത് നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയാണ്. ഈ സിനിമയുടെ സംവിധാനം ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. 2022 ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരളയിൽ ഏറ്റവും ജനപ്രീതിയുള്ള ചിത്രമായി തിരഞ്ഞെടുത്തത് നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയാണ്. ഈ സിനിമയുടെ സംവിധാനം ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. 2022 ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരളയിൽ മികച്ച മലയാള ചിത്രമായി തിരഞ്ഞെടുത്തത് അറിയിപ്പ് എന്ന സിനിമയാണ്. ഈ സിനിമയുടെ സംവിധാനം മഹേഷ് നാരായണനായിരുന്നു. 2022 ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരളയിൽ മികച്ച മലയാള ചിത്രമായി തിരഞ്ഞെടുത്തത് അറിയിപ്പാണ്. ടൈം മാസികയുടെ കവറിൽ ഇടം പിടിച്ച ബോളിവുഡ് താരം ആരാണ്? ദീപിക പദുക്കോൺ. ടൈം മാസികയുടെ കവറിൽ ഇടം പിടിച്ച ബോളിവുഡ് താരം ദീപിക പദുക്കോണാണ്. 2022 സാമ്പത്തിക ശാസ്ത്ര നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? ക്ലൗഡിയ ഗോൾഡിൻ. അമേരിക്കക്കാരിയായ ക്ലൗഡിയ ഗോൾഡിനാണ് 2023 സാമ്പത്തിക ശാസ്ത്ര നോബൽ സമ്മാനം ലഭിച്ചത്. 2023 സാഹിത്യ നോബൽ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ജോൺ ഫോസേക്കാണ്. നോർവേക്കാരനായ ജോൺ ഫോസേക്കാണ് 2023 സാഹിത്യ നോബൽ പുരസ്കാരം ലഭിച്ചത്. 2023 സമാധാന നോബൽ പുരസ്കാരം ലഭിച്ചത് നർഗസ് മുഹമ്മദിക്കാണ്. ഇറാൻകാരിയായ നർഗീസ് മുഹമ്മദിക്കാണ് 2023 സമാധാന നോബൽ പുരസ്കാരം ലഭിച്ചത്. രമൺ മാഗ്സസെ പുരസ്കാരം 2023 ലഭിച്ച ഇന്ത്യക്കാരൻ ആരാണ്? ഡോക്ടർ രവി കണ്ണൻ. രമൺ മാഗ്സസെ പുരസ്കാരം 2023 ലഭിച്ച ഇന്ത്യക്കാരൻ ഡോക്ടർ രവി കണ്ണനാണ്. 2023 71 മിസ് വേൾഡ് കിരീടം നേടിയത് ആരാണ്? ക്രിസ്റ്റ്യാന പിസ്കോവ. 2023 71 മിസ് വേൾഡ് കിരീടം നേടിയത് ക്രിസ്റ്റ്യാന പിസ്കോവയാണ്. 2023 72 മിസ് യൂണിവേഴ്സ് കിരീടം നേടിയത് ആരാണ്? ഷെയ്നീസ് പാലാസിയോസ്. 2023 72 മിസ് യൂണിവേഴ്സ് കിരീടം നേടിയത് ഷെയ്നീസ് പാലാസിയോസാണ്. 2023 69 നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ ആരാണ്? വിയപുരം ചുണ്ടൻ. 2023 69 നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ വിയപുരം ചുണ്ടനാണ്. 2023 47 വയലാർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ശ്രീകുമാരൻ തമ്പിക്ക്.
കൃതി ജീവിതം ഒരു പെൻഡുലം. 2023 47 വയലാർ അവാർഡ് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ് കൃതി ജീവിതം ഒരു പെൻഡുലം. 2023 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പ്രൊഫസർ എസ് കെ വസന്തൻ. 2023 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് പ്രൊഫസർ എസ് കെ വസന്തനാണ്. ഏത് മുൻ ഉപപ്രധാനമന്ത്രിക്കാണ് ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് അദ്ദേഹത്തിൻ്റെ വസതിയിൽ ചെന്ന് ഭാരതരത്നം സമ്മാനിച്ചത്? എൽ കെ അദ്വാനിക്ക്. 2024 ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ഇന്ത്യയുടെ മുൻ ഉപപ്രധാനമന്ത്രിയായിരുന്നു എൽ കെ അദ്വാനി. ഇദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് അദ്ദേഹത്തിൻ്റെ വസതിയിൽ ചെന്നാണ് 2024 ഭാരതരത്നം അദ്ദേഹത്തിന് നൽകിയത്. 2024 മയാമി ഓപ്പൺ ടെന്നീസ് പുരുഷ ഡബിൾസിൽ കിരീടം നേടിയത് രോഹൻ ബൊപ്പണ്ണ മാത്യു എബ്ദൻ സഖ്യമാണ്. 2024 മയാമി ഓപ്പൺ ടെന്നീസ് പുരുഷ ഡബിൾസിൽ കിരീടം നേടിയത് ഇന്ത്യൻ താരമായ രോഹൻ ബൊപ്പണ്ണയും ഓസ്ട്രേലിയൻ താരമായ മാത്യു എബ്ദൻ സഖ്യവും ചേർന്നാണ്. 2024 മാർച്ചിൽ അന്തരിച്ച കലാമണ്ഡലം കേശവദേവ് ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളി. 2024 മാർച്ചിൽ അന്തരിച്ച കലാമണ്ഡലം കേശവദേവ് കഥകളിയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. ഇംഗ്ലീഷ് ഭാഷയിലേക്കുള്ള വിവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പെൻ അമേരിക്ക നൽകുന്ന സാഹിത്യ ഗ്രാൻഡിന് അർഹയായ മലയാളി ആരാണ്? ഡോക്ടർ ബൃന്ദ വർമ്മ. ഇംഗ്ലീഷ് ഭാഷയിലേക്കുള്ള വിവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പെൻ അമേരിക്ക നൽകുന്ന സാഹിത്യ ഗ്രാൻഡിന് അർഹയായ മലയാളി ഡോക്ടർ ബൃന്ദ വർമ്മയാണ്. പാകിസ്ഥാൻ ഏകദിന 2020 ക്രിക്കറ്റ് ടീമുകളുടെ ക്യാപ്റ്റനായി നിയമിതനായത് ബാബർ അസമാണ്. പാകിസ്ഥാൻ്റെ ഏകദിന 2020 ക്രിക്കറ്റ് ടീമുകളുടെ ക്യാപ്റ്റനായി നിയമിതനായതാരാണ്? ബാബർ അസം. ഏറ്റവും വേഗത്തിൽ 50 കോടി രൂപ കളക്ഷൻ നേടുക എന്ന നേട്ടം സ്വന്തമാക്കിയ മലയാള സിനിമ ഏതാണ്? ആടുജീവിതം. ഏറ്റവും വേഗത്തിൽ 50 കോടി രൂപ കളക്ഷൻ നേടിയ ആദ്യ മലയാള സിനിമ ആടുജീവിതമാണ്. 2023 മികച്ച ഗോൾ കീപ്പറിനുള്ള ഹോക്കി ഇന്ത്യ പുരസ്കാരം നേടിയ മലയാളി താരം ആരാണ്? പി ആർ ശ്രീജേഷ്. 2023 മികച്ച ഗോൾ കീപ്പറിനുള്ള ഹോക്കി ഇന്ത്യ പുരസ്കാരം നേടിയ മലയാളി താരം പി ആർ ശ്രീജേഷാണ്. 2023 തന്നെ മികച്ച ഹോക്കി പുരുഷ താരം ഹർദീക് സിംഗും മികച്ച ഹോക്കി വനിതാ താരം സലീമ ടെറ്റയുമാണ്. ആജീവാനന്ദ സംഭാവനയ്ക്കുള്ള മേജർ ധ്യാൻചന്ദ് പുരസ്കാരത്തിന് അർഹനായ വ്യക്തി അശോക് കുമാറാണ്. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജന നഗരസഭ എന്ന നേട്ടം കൈവരിക്കാൻ പോകുന്ന കേരളത്തിലെ നഗരസഭ ഏതാണ്? കൊട്ടാരക്കര മുനിസിപ്പാലിറ്റി. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര മുനിസിപ്പാലിറ്റിയാണ് ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജന നഗരസഭ എന്ന നേട്ടം കൈവരിക്കാൻ പോകുന്നത്. 2 ഏപ്രിൽ ലോക ഓട്ടിസം ബോധവൽക്കരണ ദിനമായിരുന്നു. ഇതിൻ്റെ 2024 ലോക ഓട്ടിസം ദിനത്തിൻ്റെ പ്രമേയം അതിജീവനത്തിൽ നിന്ന് അഭിവൃദ്ധിയിലേക്കുള്ള പ്രയാണം എന്നതായിരുന്നു. അടുത്തിടെ ഏഷ്യൻ അത്ലറ്റിക്സ് കമ്മീഷൻ അംഗമായ നിയമിക്കപ്പെട്ട മലയാളി ഒളിമ്പ്യൻ ആരാണ്? ഷൈനി വിൽസൺ. അടുത്തിടെ ഏഷ്യൻ അത്ലറ്റിക്സ് കമ്മീഷൻ അംഗമായി നിയമിക്കപ്പെട്ട മലയാളി ഒളിമ്പ്യൻ ഷൈനി വിൽസണാണ്. പുരുഷ ടെന്നീസിലെ പ്രായമേറിയ 1-ാം റാങ്കുകാരനായി മാറിയ താരം ആരാണ്? നൊവാക് ജോക്കോവിച്ച്. സെർബിയൻ താരമായ നൊവാക് ജോക്കോവിച്ചാണ് പുരുഷ ടെന്നീസിലെ ഏറ്റവും പ്രായം കൂടിയ 1-ാം റാങ്കുകാരനായി ഈയടുത്ത് മാറിയത്. ഐ പി എല്ലിൽ ഏറ്റവും കൂടുതൽ തവണ 0-ന് പുറത്താകുന്ന താരമെന്ന ദിനേശ് കാർത്തിക്കിൻ്റെ റെക്കോർഡിനൊപ്പം എത്തിയ താരം ആരാണ്? ജോഹിത് ശർമ്മ. ഐ പി എല്ലിൽ ഏറ്റവും കൂടുതൽ തവണ 0-ന് പുറത്താകുന്ന താരമെന്ന ദിനേശ് കാർത്തിക്കിൻ്റെ റെക്കോർഡിനൊപ്പം എത്തിയ താരം രോഹിത് ശർമ്മയാണ്. ഖത്തർ സ്റ്റാർസ് ലീഗ് ഫുട്ബോളിൽ കളിക്കുന്ന ആദ്യ മലയാളി അല്ലെങ്കിൽ ആദ്യ ഇന്ത്യക്കാരനായ വ്യക്തി ആരാണ്? തഹസിൽ മുഹമ്മദ് ജംഷിദ്. ഖത്തർ സ്റ്റാർസ് ലീഗ് ഫുട്ബോളിൽ കളിക്കുന്ന ആദ്യ മലയാളി ആരാണ്? തഹസിൽ മുഹമ്മദ് ജംഷിദ്. 2024 മയാമി ഓപ്പൺ ടെന്നീസ് പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയ യാനിക് സിന്നർ ഏത് രാജ്യക്കാരനാണ്? ഇറ്റലി. 2024 മയാമി ഓപ്പൺ ടെന്നീസ് പുരുഷ സിംഗിൾസ് കിരീടം നേടിയ യാനിക് സിന്നർ ഇറ്റലിക്കാരനാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളുടെ ഏകോപനത്തിനായുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പുതിയ സോഫ്റ്റ്വെയറിൻ്റെ പേരെന്താണ്? എൻകോർ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളുടെ ഏകോപനത്തിനായുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പുതിയ സോഫ്റ്റ്വെയർ ആയിരുന്നു എൻകോർ.
റിസർവ് ബാങ്കിൻ്റെ നവതി സ്മാരകമായി 90 രൂപ നാണയം പുറത്തിറക്കിയത് ആരാണ്? നരേന്ദ്രമോദി. റിസർവ് ബാങ്കിൻ്റെ നവതി സ്മാരകമായി 90 രൂപ നാണയം പുറത്തിറക്കിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അടുത്തിടെ വിവാദമായ ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ തർക്കം നിലനിൽക്കുന്ന ദ്വീപ് ഏതാണ്? കച്ചാദ്വീപ്. അടുത്തിടെ വിവാദമായ ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ തർക്കം നിലനിൽക്കുന്ന ദ്വീപാണ് കച്ചാദ്വീപ്. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കുമിടയിൽ പാക് കടലിടുക്കിയിലാണ് കച്ചാദ്വീപ് ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. 20-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാർ പണിയെടുപ്പിച്ച സെൻറ് ആൻ്റണീസ് ദേവാലയം മാത്രമാണ് ജനവാസമില്ലാത്ത ഈ ദ്വീപിൽ ഇപ്പോഴുള്ളത്. ചൈന അവകാശവാദം ഉന്നയിക്കുന്ന ഏത് സംസ്ഥാനത്തിൻ്റെ പേരാണ് സങ്ഞാൻ എന്ന് പേര് മാറ്റിയതായി ചൈനീസ് ആഭ്യന്തര വകുപ്പിൻ്റെ വെബ്സൈറ്റിൽ പ്രത്യക്ഷപ്പെട്ടത്? അരുണാചൽ പ്രദേശ്. ചൈന അവകാശമുന്നയിക്കുന്ന ഏത് സംസ്ഥാനത്തിൻ്റെ പേരാണ് സങ്ഞാൻ എന്ന് പേര് മാറ്റിയതായി ചൈനീസ് ആഭ്യന്തര വകുപ്പിൻ്റെ വെബ്സൈറ്റിൽ പ്രത്യക്ഷപ്പെട്ടത്? അരുണാചൽ പ്രദേശിൻ്റെ. 2024 ഏപ്രിലിൽ ഏത് യൂറോപ്യൻ രാജ്യത്താണ് കഞ്ചാവ് ഉപയോഗം നിയമവിധേയമാക്കിയത്? ജർമ്മനി. 2024 ഏപ്രിലിൽ ജർമ്മനിയിലാണ് കഞ്ചാവിൻ്റെ ഉപയോഗം നിയമവിധേയമാക്കിയത്. രാഷ്ട്രീയ ഇടപെടലുകളിൽ പ്രതിഷേധിച്ച് കേന്ദ്ര സാഹിത്യ അക്കാദമി വിശിഷ്ട അംഗത്വം രാജിവെച്ച പ്രമുഖ സാഹിത്യകാരൻ ആരാണ്? സി രാധാകൃഷ്ണൻ. രാഷ്ട്രീയ ഇടപെടലുകളിൽ പ്രതിഷേധിച്ച് കേന്ദ്ര സാഹിത്യ അക്കാദമി വിശിഷ്ട അംഗത്വം രാജിവെച്ച പ്രമുഖ സാഹിത്യകാരൻ സി രാധാകൃഷ്ണനാണ്. പ്ലൂട്ടോയെ സംസ്ഥാന ഗ്രഹമായി പ്രഖ്യാപിച്ച അമേരിക്കൻ സംസ്ഥാനം ഏതാണ്? അരിസോണ. പ്ലൂട്ടോയെ സംസ്ഥാന ഗ്രഹമായി പ്രഖ്യാപിച്ച അമേരിക്കൻ സംസ്ഥാനം അരിസോണയാണ്. ഏത് രാജ്യത്താണ് 2024 ഏപ്രിലിൽ മനുഷ്യൻ H5N1 എന്ന പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്? യു എസ് എയിലാണ് 2024 ഏപ്രിലിൽ മനുഷ്യരിൽ H5N1 അതായത് പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. ലൂയിസ് മോണ്ടിനെഗ്രോ ഏത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്? പോർച്ചുഗൽ. ലൂയിസ് മോണ്ടിനെഗ്രോ പോർച്ചുഗലിൻ്റെ പ്രധാനമന്ത്രിയായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഖത്തർ സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള അന്താരാഷ്ട്ര മാധ്യമമായ അൽ ജസീറ നിരോധിച്ച രാജ്യം ഏതാണ്? ഇസ്രായേൽ. ഖത്തർ സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള അന്താരാഷ്ട്ര മാധ്യമമായ അൽ ജസീറ നിരോധിച്ച രാജ്യം ഇസ്രായേലാണ്. 75 വർഷത്തിന് ശേഷം ഇന്ത്യയിൽ ജനിച്ച ചീറ്റക്കുഞ്ഞിന് നൽകിയ പേരെന്താണ്? മുക്കി. 75 വർഷത്തിന് ശേഷം ഇന്ത്യയിൽ ജനിച്ച ചീറ്റക്കുഞ്ഞിന് നൽകിയ പേര് മുക്കി എന്നാണ്. അടുത്തിടെ ഏത് പ്രദേശത്താണ് റിക്ടർ സ്കെയിലിൽ 7.4 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായത്? തായ്വാനിൽ. തായ്വാനിലാണ് ഈ അടുത്ത കാലത്ത് റിക്ടർ സ്കെയിലിൽ 7.4 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായത്. ജീവിച്ചിരിക്കുന്നവരിൽ ലോകത്തിലെ ഏറ്റവും പ്രായമേറിയ വ്യക്തിയെന്ന ഗിന്നസ് റെക്കോർഡ് നേടിയ ജുവാൻ വിസൻ്റെ പെരസ് മോറ ഈയിടെ അന്തരിച്ചു. അദ്ദേഹം ഏത് രാജ്യക്കാരനാണ്? വെനിസ്വല. 2024 ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത ഫ്രഞ്ച് നോവലിസ്റ്റും നാടകകൃത്തും നിരൂപകനുമായ വ്യക്തി ആരാണ്? മരീസ് കോണ്ട്. 2024 ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത ഫ്രഞ്ച് നോവലിസ്റ്റും നാടകകൃത്തും നിരൂപകനുമായ വ്യക്തി മരീസ് കോണ്ടാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ പുതിയ ചെയർമാനായി നിയമിതനാകുന്നത് ആരാണ്? ജസ്റ്റിസ് എസ് മണികുമാർ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ പുതിയ ചെയർമാനായി നിയമിതനാകുന്നത് ജസ്റ്റിസ് എസ് മണികുമാറാണ്. ചരിത്രത്തിൽ ആദ്യമായി ഫോബ്സിൻ്റെ ആഗോള സമ്പന്നരുടെ പട്ടികയിൽ ഇടം നേടിയ മലയാളി വനിത ആരാണ്? സാറ ജോർജ്. ചരിത്രത്തിൽ ആദ്യമായി ഫോബ്സിൻ്റെ ആഗോള സമ്പന്നരുടെ പട്ടികയിൽ ഇടം നേടുന്ന മലയാളി വനിത സാറ ജോർജാണ്. മുത്തൂറ്റ് ഗ്രൂപ്പിൻ്റെ അംഗമാണ് സാറ ജോർജ്. ഇത്തവണ ഫോബ്സ് മാസികയിൽ 14 മലയാളികളാണ് ഉള്ളത്. മലയാളി അതിസമ്പന്നരിൽ 1-ാം സ്ഥാനത്തെത്തിയത് MM യൂസഫലിയാണ്. ലുലു ഗ്രൂപ്പിൻ്റെ ചെയർമാനായ MM യൂസഫലിയാണ് മലയാളികളിൽ അതിസമ്പന്നരിൽ 1-ാം സ്ഥാനം. ആഗോളതലത്തിൽ 1-ാം സ്ഥാനം നേടിയത് ബെർണാസ് അർണാൾട്ടാണ്. ഇന്ത്യക്കാരിൽ 1-ാം സ്ഥാനം മുകേഷ് അംബാനിക്കുമാണ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ജീൻ തെറാപ്പി രീതിയായ നെക്സ്കാർ ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അർബുദം. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ജീൻ തെറാപ്പി രീതിയായ നെക്സ്കാർ അർബുദ രോഗവുമായി ബന്ധപ്പെട്ടതാണ്. 2024 ഏപ്രിൽ 4ന് 75 വർഷം പൂർത്തിയാക്കിയ സൈനിക സഖ്യമാണ് നാറ്റോ.
നാറ്റോയുടെ പൂർണ്ണരൂപം നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ എന്നാണ്. നാറ്റോ രൂപീകൃതമായ വർഷം 1949 ഏപ്രിൽ 4 ആണ്. നാറ്റോയുടെ ആസ്ഥാനം ബെൽജിയത്തിലെ ബ്രസൽസാണ്. ലോകത്തിലെ ഏറ്റവും ശക്തമായ MRI സ്കാനർ എന്ന ഖ്യാതി നേടിയത് ഇസ്യൂൾട്ടാണ്. ലോകത്തിലെ ഏറ്റവും ശക്തമായ MRI സ്കാനർ എന്ന ഖ്യാതി നേടിയത് ഇസ്യൂൾട്ടാണ്. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ഫിഫ പുരുഷ ഫുട്ബോൾ റാങ്കിങ്ങിൽ 1-ആം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? അർജൻറ്റീനയാണ്. 2-ആം സ്ഥാനം ഫ്രാൻസിനും 3-ആം സ്ഥാനം ബെൽജിയത്തിനും. ഇന്ത്യയുടെ സ്ഥാനം 121-ാമതുമാണ്. ഇൻ്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ്റെ ISPS അംഗീകാരം ലഭിച്ച കേരളത്തിലെ തുറമുഖം ഏതാണ്? വിഴിഞ്ഞം തുറമുഖം. ISPS എന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ ഷിപ്പിംഗ് ആൻഡ് പോർട്ട് സെക്യൂരിറ്റി കോഡ് എന്നാണ്. അപ്പോൾ ഇൻ്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ്റെ ഇൻ്റർനാഷണൽ ഷിപ്പിംഗ് ആൻഡ് പോർട്ട് സെക്യൂരിറ്റി കോഡ് അംഗീകാരം ലഭിച്ച കേരളത്തിലെ തുറമുഖം വിഴിഞ്ഞം തുറമുഖമാണ്. കോൺഗ്രസ് മുൻ അധ്യക്ഷയായിരുന്ന സോണിയാഗാന്ധി ഏത് സംസ്ഥാനത്ത് നിന്നുള്ള രാജ്യസഭാ അംഗമായിട്ടാണ് ഈ അടുത്ത് സത്യപ്രതിജ്ഞ ചെയ്തത്? രാജസ്ഥാൻ. കോൺഗ്രസ് മുൻ അധ്യക്ഷയായിരുന്ന സോണിയാഗാന്ധി രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായിട്ടാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. സ്റ്റേജ് ആർട്ടിസ്റ്റ് ആൻഡ് വർക്കേഴ്സ് അസോസിയേഷൻ ഓഫ് കേരള ഏർപ്പെടുത്തിയ പ്രഥമ മാമുക്കോയ പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായ സംവിധായകൻ ഹരിഹരനാണ്. കേരളത്തിൽ തുമ്പികളുടെ ജൈവ വൈവിധ്യത്തിൽ 2-ാം സ്ഥാനത്തുള്ള സംരക്ഷിത മേഖലയായി മാറിയത് സൈലൻ്റ് വാലിയാണ്. കേരളത്തിൽ തുമ്പികളുടെ ജൈവ വൈവിധ്യത്തിൽ 2-ാം സ്ഥാനത്തുള്ള സംരക്ഷിത മേഖല സൈലൻ്റ് വാലിയും 1-ാം സ്ഥാനം കൊല്ലം ജില്ലയിലെ ചെന്തുരുണി വന്യജീവി സങ്കേതത്തിനുമാണ്. ബാങ്കുകൾക്ക് നൽകുന്ന വായ്പയുടെ പലിശയായ റിപ്പോ നിരക്ക് എത്ര ശതമാനത്തിൽ തുടരുമെന്നാണ് റിസർവ് ബാങ്ക് അറിയിച്ചത്? 6.5%. ബാങ്കുകൾക്ക് നൽകുന്ന വായ്പയുടെ പലിശയായ റിപ്പോ നിരക്ക് 6.5% തുടരുമെന്നാണ് റിസർവ് ബാങ്ക് അറിയിച്ചത്. നിലവിൽ റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്? ശക്തികാന്ത ദാസാണ്. നിലവിൽ റിസർവ് ബാങ്ക് ഗവർണർ ശക്തികാന്ത ദാസാണ്. U17 400 മീറ്റർ ഉസൈൻ ബോൾട്ടിൻ്റെ 22 വർഷം പഴക്കമുള്ള റെക്കോർഡ് മറികടന്ന നിക്കോയി ബ്രാംബൽ ഏത് രാജ്യത്ത് നിന്നുള്ള താരമാണ്? ജമൈക്കയിൽ നിന്നുള്ള താരം തന്നെയാണ്. ഉസൈൻ ബോൾട്ടും ജമൈക്കൻ താരമാണ്. അപ്പോൾ ജമൈക്കൻ താരമായ നിക്കോയി ബ്രാവൽ ഉസൈൻ ബോൾട്ടിൻ്റെ 22 വർഷം പഴക്കമുള്ള റെക്കോർഡാണ് മറികടന്നത്. 2024 ഏപ്രിലിൽ കൊല്ലപ്പെട്ട ദക്ഷിണാഫ്രിക്കൻ ഫുട്ബോൾ താരം ലൂക്ക് ഫ്ലൂർസ് ആണ്. 2024 ഏപ്രിലിൽ കൊല്ലപ്പെട്ട ദക്ഷിണാഫ്രിക്കൻ ഫുട്ബോൾ താരമാരാണ് ലൂക്ക് ഫ്ലൂർസ്. എംറൂബ് എന്ന ഈ വിപണി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? റബ്ബർ ബോർഡ്. എംറൂബ് എന്ന ഈ വിപണി റബ്ബർ ബോർഡുമായി ബന്ധപ്പെട്ടതാണ്. 2022 ജൂൺ 8 എംറൂബ് ഈ ട്രേഡിംഗ് പ്ലാറ്റ്ഫോം പ്രവർത്തനം ആരംഭിച്ചത്. ഏത് രോഗത്തിൻ്റെ പുതിയ വകഭേദമാണ് 2024 ഏപ്രിലിൽ റിപ്പോർട്ട് ചെയ്തത്? പക്ഷിപ്പനിയുടെ പുതിയ വകഭേദമായ H5N1. വളരെ പ്രധാനപ്പെട്ടതാണ്, പരീക്ഷയ്ക്ക് ചോദ്യം വരും. H5N1 എന്നത് ഏത് പനിയുടെ പുതിയ വകഭേദമാണ്? പക്ഷിപ്പനിയുടെ പുതിയ വകഭേദമാണ് H5N1. 2024 പത്മപ്രഭ പുരസ്കാര ജേതാവ് ആരാണ്? റഫീഖ് അഹമ്മദ്. 2024 പത്മപ്രഭ പുരസ്കാര ജേതാവ് ഗാനരചയിതാവായ റഫീഖ് അഹമ്മദാണ്. 2024 ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതായിരുന്നു? 159. 2024 ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 159 ആയിരുന്നു. 2023 ഇന്ത്യയുടെ സ്ഥാനം 161 ആയിരുന്നു. 2024 ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ 1-ാം സ്ഥാനം നോർവേക്കാണ്. 2024 ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ 1-ാം സ്ഥാനം നോർവേക്കാണ്. തുടർച്ചയായി 5-ാം തവണയും റഷ്യയുടെ പ്രസിഡൻ്റായി ചുമതലയേറ്റതാരാണ്? വ്ളാഡിമിർ പുടിൻ. തുടർച്ചയായി 5-ാം തവണയും റഷ്യയുടെ പ്രസിഡൻ്റായി ചുമതലയേറ്റത് വ്ളാഡിമിർ പുടിനാണ്. 2023-24 സീസണിലെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ കിരീടം നേടിയത് മുംബൈ സിറ്റി FC ആണ്. 2023-24 സീസണിലെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ കിരീടം നേടിയത് മുംബൈ സിറ്റി FC ആണ്. 2023 ആഭ്യന്തര വിദേശ സഞ്ചാരികൾ ഏറ്റവും കൂടുതൽ സന്ദർശിച്ച കേരളത്തിലെ ജില്ല ഏതാണ്? എറണാകുളം. 2023
ആഭ്യന്തര വിദേശ സഞ്ചാരികൾ ഏറ്റവും കൂടുതൽ സന്ദർശിച്ച കേരളത്തിലെ ജില്ല എറണാകുളമാണ്. ഇന്ത്യയിലെ യുനിസെഫിൻ്റെ അംബാസിഡറായി നിയമിക്കപ്പെട്ട നടി ആരാണ്? കരീന കപൂർ. ഇന്ത്യയിലെ യുനിസെഫിൻ്റെ അംബാസിഡറായി നിയമിക്കപ്പെട്ട നടി കരീന കപൂറാണ്. 2024 ICC വനിതാ 2020 ലോകകപ്പിൻ്റെ വേദി എവിടെയാണ്? ബംഗ്ലാദേശ്. 2024 ICC വനിതാ 2020 ലോകകപ്പിൻ്റെ വേദി ബംഗ്ലാദേശാണ്. 2024 പശ്ചിമ ബംഗാൾ ഗവർണേഴ്സ് ഓഫ് എക്സലൻസ് പുരസ്കാരം ലഭിച്ച മലയാള നടൻ ആരാണ്? ജഗതി ശ്രീകുമാർ. 2024 പശ്ചിമ ബംഗാൾ ഗവർണേഴ്സ് ഓഫ് എക്സലൻസ് പുരസ്കാരം ലഭിച്ച മലയാള നടൻ ജഗതി ശ്രീകുമാറാണ്. 2024 ലോക തൊഴിലാളി ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? മാറുന്ന കാലാവസ്ഥയിൽ ജോലിയിൽ സുരക്ഷിതത്വവും ആരോഗ്യവും ഉറപ്പാക്കുന്നു. 2024 ലോക തൊഴിലാളി ദിനത്തിൻ്റെ പ്രമേയം മാറുന്ന കാലാവസ്ഥയിൽ ജോലിയിൽ സുരക്ഷിതത്വവും ആരോഗ്യവും ഉറപ്പാക്കുന്നു എന്നതാണ്. അടുത്തിടെ ടിക്ടോക്ക് നിരോധിക്കാൻ ബില്ല് പാസാക്കിയ രാജ്യം ഏതാണ്? അമേരിക്ക. അടുത്തിടെ ടിക്ടോക്ക് നിരോധിക്കാൻ ബില്ല് പാസാക്കിയ രാജ്യം അമേരിക്കയാണ്. 2024 ONV സാഹിത്യ പുരസ്കാരം നേടിയത് പ്രതിഭ റായിയാണ്. 2024 ONV സാഹിത്യ പുരസ്കാരം നേടിയത് പ്രതിഭ റായിയാണ്. 2024 പുറത്തു വന്ന വേൾഡ് മൈഗ്രേഷൻ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ പ്രവാസി പണം ലഭിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. 2024 പുറത്തു വന്ന വേൾഡ് മൈഗ്രേഷൻ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ പ്രവാസി പണം ലഭിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയിൽ ആദ്യമായി വാണിജ്യ അടിസ്ഥാനത്തിൽ നിർമ്മിച്ച മൈക്രോ കൺട്രോളർ ചിപ്പ് ഏതാണ്? സെക്യുർ IoT. ഇന്ത്യയിൽ ആദ്യമായി വാണിജ്യ അടിസ്ഥാനത്തിൽ നിർമ്മിച്ച മൈക്രോ കൺട്രോളർ ചിപ്പാണ് സെക്യുർ IoT. സ്കൂൾ ഓൺ വീൽസ് സംരംഭം ആരംഭിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? മണിപ്പൂർ. സ്കൂൾ ഓൺ വീൽസ് സംരംഭം ആരംഭിച്ച ഇന്ത്യൻ സംസ്ഥാനം മണിപ്പൂരാണ്. 2024 ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൻ്റെ ക്യാപ്റ്റൻ ആരാണ്? ഹർമൻപ്രീത് കൗർ. 2024 ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൻ്റെ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറാണ്. 2024 Formula 1 മിയാമി ഗ്രാൻഡ് പ്രിക്സ് ജേതാവ് ആരാണ്? ലാൻഡോ നോറിസ്. 2024 Formula 1 മിയാമി ഗ്രാൻഡ് പ്രിക്സ് ജേതാവ് ലാൻഡോ നോറിസാണ്. മെഴുകിൽ പ്രവർത്തിക്കുന്ന റോക്കറ്റ് അടുത്തിടെ വിജയകരമായി വിക്ഷേപിച്ച രാജ്യം ഏതാണ്? ജർമ്മനി. മെഴുകിൽ പ്രവർത്തിക്കുന്ന റോക്കറ്റ് അടുത്തിടെ വിജയകരമായി വിക്ഷേപിച്ച രാജ്യം ജർമ്മനിയാണ്. 77th കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ഏത് പേരിലാണ് ഇന്ത്യ പവലിയൻ സംഘടിപ്പിക്കുന്നത്? ഭാരത് പർവ്. 77th കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ഭാരത് പർവ് എന്ന പേരിലാണ് ഇന്ത്യ പവലിയൻ സംഘടിപ്പിക്കുന്നത്. 2024 May 11 സാഹിത്യ അക്കാദമി ഫെല്ലോഷിപ്പ് ലഭിച്ചത് ആർക്കാണ്? റസ്കിൻ ബോണ്ട്. 2024 May 11 സാഹിത്യ അക്കാദമി ഫെല്ലോഷിപ്പ് ലഭിച്ചത് റസ്കിൻ ബോണ്ടിനാണ്. ഉത്തരാഖണ്ഡിലെ കാട്ടുതീ അണയ്ക്കാനുള്ള ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഓപ്പറേഷൻ്റെ പേരെന്താണ്? ബാംബി ബക്കറ്റ്. ഉത്തരാഖണ്ഡിലെ കാട്ടുതീ അണയ്ക്കാനുള്ള ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഓപ്പറേഷനാണ് ബാംബി ബക്കറ്റ്. നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ലോകത്തെ ആദ്യത്തെ നയതന്ത്ര പ്രതിനിധി വിക്ടോറിയ ഷിയാണ്. വിക്ടോറിയ ഷിയെ അവതരിപ്പിച്ച രാജ്യം യുക്രൈനാണ്. നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ലോകത്തെ ആദ്യത്തെ നയതന്ത്ര പ്രതിനിധി വിക്ടോറിയ ഷിയാണ്. 2020 ക്രിക്കറ്റിൽ 350 വിക്കറ്റ് തേക്കുന്ന ആദ്യ ഇന്ത്യൻ ബോളർ ആരാണ്? യുഷേന്ദ്ര ചഹൽ. 2020 ക്രിക്കറ്റിൽ 350 വിക്കറ്റ് തേക്കുന്ന ആദ്യ ഇന്ത്യൻ ബോളർ യുഷേന്ദ്ര ചഹലാണ്. 2030 മനുഷ്യനെ ചന്ദ്രനിലേക്ക് എത്തിക്കുന്ന ചൈനയുടെ പേടകമാണ് മെങ്സു. 2030 മനുഷ്യനെ ചന്ദ്രനിലേക്ക് എത്തിക്കുന്ന ചൈനയുടെ പേടകം ഏതാണ്? മെങ്സു. ഇന്ത്യയിൽ ഇലക്ടറൽ ബോണ്ടുകൾ ഇഷ്യൂ ചെയ്യാൻ അധികാരമുള്ള ബാങ്ക് ഏതാണ്? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഇന്ത്യയിൽ ഇലക്ടറൽ ബോണ്ടുകൾ ഇഷ്യൂ ചെയ്യാൻ അധികാരമുള്ള ബാങ്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MV രാജേഷ് 2021 ഏത് നിയോജക മണ്ഡലത്തിൽ നിന്നാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്? തൃത്താല. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MV രാജേഷ് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് തൃത്താല മണ്ഡലത്തിൽ നിന്നുമാണ്.
ഇന്ത്യ ഏത് രാജ്യത്തിൽ നിന്നുമാണ് റഫാൽ യുദ്ധവിമാനങ്ങൾ വാങ്ങിയത്? ഫ്രാൻസ്. ഇന്ത്യ ഫ്രാൻസിൽ നിന്നുമാണ് റഫാൽ യുദ്ധവിമാനങ്ങൾ വാങ്ങിയത്. 2023 ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീം ക്യാപ്റ്റൻ ആരായിരുന്നു? രോഹിത് ശർമ്മ. 2023 ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയായിരുന്നു. എലിഫൻ്റ് വിസ്പറേഴ്സ് എന്ന ഡോക്യുമെൻ്ററിക്ക് പശ്ചാത്തലമായ ദേശീയ ഉദ്യാനം ഏതാണ്? മുതുമല ദേശീയ ഉദ്യാനം. ഓസ്കാർ പുരസ്കാരം ലഭിച്ച എലിഫൻ്റ് വിസ്പറേഴ്സ് എന്ന ഡോക്യുമെൻ്ററിക്ക് പശ്ചാത്തലമായ ദേശീയ ഉദ്യാനം മുതുമല ദേശീയ ഉദ്യാനമാണ്. ഇന്ത്യയുടെ ദിശ, തൃഷ്ണ എന്നീ കൃത്രിമ ഉപഗ്രഹങ്ങൾക്ക് സഹായം നൽകിയ രാജ്യം ഏതാണ്? ഫ്രാൻസ്. ഇന്ത്യയുടെ ദിശ, തൃഷ്ണ എന്നീ കൃത്രിമ ഉപഗ്രഹങ്ങൾക്ക് സഹായം നൽകിയ രാജ്യം ഫ്രാൻസാണ്. COVID-19 പശ്ചാത്തലത്തിൽ ഓൺലൈനായി ഡോക്ടറെ കാണാൻ ആരംഭിച്ച ടെലിമെഡിസിൻ പദ്ധതി ഏതാണ്? ഇ സഞ്ജീവനി. COVID-19 പശ്ചാത്തലത്തിൽ ഓൺലൈനായി ഡോക്ടറെ കാണാൻ ആരംഭിച്ച ടെലിമെഡിസിൻ പദ്ധതിയാണ് ഇ സഞ്ജീവനി. കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് മെഡിസിൻ ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്നത് എവിടെയാണ്? കോഴിക്കോട്. കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് മെഡിസിൻ ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്നത് കോഴിക്കോടാണ്. ഇന്ത്യയിലെ ആദ്യ അന്തർവാഹിനി ടൂറിസം ആരംഭിച്ചത് ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്ത്. ഇന്ത്യയിലെ ആദ്യ അന്തർവാഹിനി ടൂറിസം ആരംഭിച്ചത് ഗുജറാത്തിലാണ്. ഇന്ത്യ വിക്ഷേപിച്ച സൗരദൗത്യമായ ആദിത്യ L1-ൽ ഉള്ള പേലോഡുകളുടെ എണ്ണം എത്രയാണ്? 7. ഇന്ത്യ വിക്ഷേപിച്ച സൗരദൗത്യമായ ആദിത്യ L1-ൽ ഉള്ള പേലോഡുകളുടെ എണ്ണം 7. ISRO 3-ാമത്തെ ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത് എന്നാണ്? 2023 ജൂലൈ 14. ISROയുടെ 3-ാമത്തെ ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത് 2023 ജൂലൈ 14. പ്രഥമ കേരള ഗെയിംസ് ആരംഭിച്ചതെന്നാണ്? 2022 മെയ് 1 തിരുവനന്തപുരത്താണ് പ്രഥമ കേരള ഗെയിംസ് നടന്നത്. ഇതിലെ ചാമ്പ്യന്മാർ തിരുവനന്തപുരം തന്നെയാണ്. പ്രഥമ കേരള ഗെയിംസ് ആരംഭിച്ചത് 2022 മെയ് 1 തിരുവനന്തപുരത്താണ്. ചാമ്പ്യന്മാർ തിരുവനന്തപുരം തന്നെയാണ്. പ്രഥമ കിഡ്സ് അത്ലറ്റിക്സിൻ്റെ വേദി എറണാകുളമായിരുന്നു. ഇതിലെ ജേതാക്കൾ പാലക്കാട് ജില്ലയാണ്. പ്രഥമ കിഡ്സ് അത്ലറ്റിക്സിൻ്റെ വേദി എറണാകുളമാണ്. ജേതാക്കൾ പാലക്കാടാണ്. 2023 മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? M. ശ്രീശങ്കർ. 2023 മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ പുരസ്കാരം ലഭിച്ചത് M. ശ്രീശങ്കറിനാണ്. 2024 അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? തിരുവനന്തപുരം. 2024 അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ വേദി തിരുവനന്തപുരമാണ്. കായിക മേഖലയുടെ സംഭാവന വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് കേരളം രൂപീകരിക്കുന്ന കമ്പനി ഏതാണ്? സ്പോർട്സ് എക്കണോമി മിഷൻ. കായിക മേഖലയുടെ സംഭാവന വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് കേരളം രൂപീകരിക്കുന്ന കമ്പനിയാണ് സ്പോർട്സ് എക്കണോമി മിഷൻ. ഇന്ത്യയുടെ സമുദ്ര നിരീക്ഷണ ഉപഗ്രഹമായ OceanSat-3 ഉൾപ്പെടെ 9 ഉപഗ്രഹങ്ങളെ ഒരുമിച്ച് വിക്ഷേപിക്കുന്ന ഇന്ത്യയുടെ ദൗത്യം ഏതാണ്? PSLV-C54. ഇന്ത്യയുടെ സമുദ്ര നിരീക്ഷണ ഉപഗ്രഹമായ OceanSat-3 ഉൾപ്പെടെ 9 ഉപഗ്രഹങ്ങളെ ഒരുമിച്ച് വിക്ഷേപിക്കുന്ന ഇന്ത്യയുടെ ദൗത്യമാണ് PSLV-C54. ഇത് വിക്ഷേപിച്ചത് 2022 നവംബർ 26 PSLV-C54 വിക്ഷേപിച്ചതെന്നാണ് 2022 നവംബർ 26. PSLV-C54 ദൗത്യത്തിൻ്റെ ഡയറക്ടറായ മലയാളി ആരാണ്? R. Biju. PSLV-C54 ദൗത്യത്തിൻ്റെ ഡയറക്ടറായ മലയാളി R. Biju ആണ്. PSLV-C55 ഇന്ത്യ വിക്ഷേപിച്ചതെന്നാണ്? 2023 ഏപ്രിൽ 22. PSLV-C56 ഇന്ത്യ വിക്ഷേപിച്ചത് 2023 ജൂലൈ 30. PSLV-C55 ഇന്ത്യ വിക്ഷേപിച്ചത് 2023 ഏപ്രിൽ 22. PSLV-C56 ഇന്ത്യ വിക്ഷേപിച്ചത് 2023 ജൂലൈ 30. ചന്ദ്രയാൻ 3 ആദ്യ ചിത്രങ്ങൾ പുറത്തുവിട്ട ISROയുടെ ഡോക്യുമെൻ്ററി ഏതാണ്? സ്പേസ് ഓൺ വീൽസ്. ചന്ദ്രയാൻ 3 ആദ്യ ചിത്രങ്ങൾ പുറത്തുവിട്ട ISROയുടെ ഡോക്യുമെൻ്ററിയാണ് സ്പേസ് ഓൺ വീൽസ്.
പുതിയ കേന്ദ്രമന്ത്രിസഭയിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. നരേന്ദ്രമോദി 3ാം തവണയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നത്. 2014 2019 പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. ഇപ്പോൾ 2024 3ാം തവണയാണ് നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന 3ാമത്തെ വ്യക്തിയാണ് നരേന്ദ്രമോദി. ഇതിനു മുമ്പ് നരേന്ദ്രമോദിയേക്കാൾ കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന 2 വ്യക്തികൾ ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയുമാണ്. 3ാമത് നരേന്ദ്രമോദിയാണ്. നമുക്ക് ഓരോ മന്ത്രിമാരുടെയും വകുപ്പുകൾ കൂടി നോക്കാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മറ്റ് വകുപ്പുകൾ: പേഴ്സണൽ, പൊതു പരാതി പരിഹാരം, പെൻഷൻ, ആണവോർജം, ബഹിരാകാശം, നയപരമായ മറ്റു പ്രധാന വിഷയങ്ങൾ, മറ്റു മന്ത്രിമാർക്ക് നൽകാത്ത മന്ത്രാലയങ്ങൾ. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വകുപ്പുകളാണ്. ഇനി നമുക്ക് ക്യാബിനറ്റ് മന്ത്രിമാരും അവരുടെ വകുപ്പുകളും നോക്കാം. രാജ്നാഥ് സിംഗിന് പ്രതിരോധ വകുപ്പാണ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ്. അമിത്ഷായുടെ വകുപ്പുകൾ ആഭ്യന്തരവും സഹകരണവുമാണ്. ഇപ്പോൾ ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? അമിത്ഷായാണ്. സഹകരണ വകുപ്പും അമിത്ഷായ്ക്കാണ്. ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയാണ്. ഗതാഗതം ഗഡ്കരി. ഗതാഗത വകുപ്പ് മന്ത്രി ആരാണ്? നിതിൻ ഗഡ്കരി. ആരോഗ്യ, കുടുംബക്ഷേമം, വളം, രാസവസ്തു എന്നീ വകുപ്പുകൾ JP നദ്ദ. ശിവരാജ് സിംഗ് ചൗഹാൻ്റെ വകുപ്പ് എന്തൊക്കെയാണ്? കൃഷിയും ഗ്രാമവികസനവുമാണ്. ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മലാ സീതാരാമനാണ്. ധനകാര്യവും കമ്പനികാര്യവും നിർമ്മലാ സീതാരാമനാണ്. വിദേശകാര്യ വകുപ്പ് മന്ത്രി S ജയശങ്കറാണ്. വിദേശകാര്യം S ജയശങ്കറാണ്. ഭവന നഗരകാര്യം ഊർജം മനോഹർലാൽ ഖട്ടറാണ്. ഖനവ്യവസായം, ഉരുക്ക് എന്നീ വകുപ്പുകൾ HD കുമാരസ്വാമിയാണ്. പീയൂഷ് ഗോയലിൻ്റെ വകുപ്പ് എന്താണ്? വാണിജ്യവും വ്യവസായവും. വാണിജ്യവും വ്യവസായവും പീയൂഷ് ഗോയലാണ്. വിദ്യാഭ്യാസ വകുപ്പ് ധർമ്മേന്ദ്ര പ്രധാനാണ്. വിദ്യാഭ്യാസം ധർമ്മേന്ദ്ര പ്രധാനാണ്. ജീതൻറാം മാഞ്ചിയുടെ വകുപ്പുകൾ ചെറുകിട ഇടത്തരം വ്യവസായം. ചെറുകിട ഇടത്തരം വ്യവസായ വകുപ്പ് മന്ത്രി ജീതൻറാം മാഞ്ചിയാണ്. ലല്ലൻ സിംഗ് പഞ്ചായത്തി രാജ്, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നിവ ലല്ലൻ സിംഗിനാണ്. സർബാനന്ദ സോനോവാൾ തുറമുഖവും ജലഗതാഗത വകുപ്പിൻ്റെ മന്ത്രിയാണ്. ഡോക്ടർ വീരേന്ദ്രകുമാർ സാമൂഹിക നീതി, ശാക്തീകരണം എന്നീ വകുപ്പുകളാണ് കൈകാര്യം ചെയ്യുന്നത്. റാംമോഹൻ നായിഡു വ്യോമയാന മന്ത്രിയാണ്. പ്രഹ്ലാദ് ജോഷി ഭക്ഷ്യ പൊതുവിതരണം, ഉപഭോക്തൃകാര്യം, പാരമ്പര്യേതര ഊർജം എന്നീ വകുപ്പുകളുടെ മന്ത്രിയാണ്. ജുവൽ ഒറാം ഗോത്രകാര്യ വകുപ്പ് മന്ത്രിയാണ്. ഗോത്രകാര്യം ആരാണ്? ജുവൽ ഒറാം. ഗിരിരാജ് സിംഗ് ടെക്സ്റ്റൈൽസ് മന്ത്രിയാണ്. അശ്വിനി വൈഷ്ണവാണ് റെയിൽവേ മന്ത്രി. റെയിൽവേ മന്ത്രി ആരാണ്? അശ്വിനി വൈഷ്ണവ്. കൂടാതെ വാർത്താവിതരണവും ITയും ഉണ്ട്. ജ്യോതിരാദിത്യ സിന്ധ്യയുടെ വകുപ്പുകൾ ടെലികോം, വടക്ക് കിഴക്കൻ മേഖലാ വികസനം. ഭൂപേന്ദർ യാദവിൻ്റെ വകുപ്പ് പരിസ്ഥിതി വന സംരക്ഷണം. ഗജേന്ദ്രസിംഗ് ഷെഖാവത്തിൻ്റെ വകുപ്പുകൾ സാംസ്കാരികം, ടൂറിസം എന്നിവയാണ്. അന്നപൂർണദേവിയുടെ വകുപ്പുകൾ വനിതാ ശിശുക്ഷേമം. ഇപ്പോൾ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി അന്നപൂർണദേവിയാണ്. കിരൺ റിജിജുവിൻ്റെ വകുപ്പ് പാർലമെൻ്ററി കാര്യവും ന്യൂനപക്ഷകാര്യവുമാണ്. ഹർദീപ് സിംഗ് പുരിയാണ് പെട്രോളിയം, പ്രകൃതിവാതകം വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രി. അപ്പോൾ ഇതിൻ്റെ സഹമന്ത്രിയായിട്ടാണ് നമ്മുടെ സുരേഷ് ഗോപി വരുന്നത്. അത് നമ്മൾ ഇതിൻ്റെ താഴെയായിട്ട് പഠിക്കും. ഹർദീപ് സിംഗ് പുരി പെട്രോളിയവും പ്രകൃതിവാതകവും. ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ തൊഴിൽ, സ്പോർട്സ്, യുവജനക്ഷേമം എന്നീ വകുപ്പുകളുടെ മന്ത്രിയാണ്. ജി കിഷൻ റെഡ്ഡി കൽക്കരി, ഖനി എന്നീ വകുപ്പുകളുടെ മന്ത്രിയാണ്. ചിരാഗ് പാസ്വാൻ ഭക്ഷ്യ സംസ്കരണ വ്യവസായ വകുപ്പുകളുടെ മന്ത്രിയാണ്. CR പാട്ടീൽ ജലശക്തി അല്ലെങ്കിൽ ജലസേചന വകുപ്പിൻ്റെ മന്ത്രി CR പാട്ടീലാണ്. സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാർ 5 പേരുണ്ട്. അതൊന്നു ആദ്യം നോക്കാം. റാവു ഇന്ദർ
ജിത് സിംഗിന് സ്റ്റാറ്റിസ്റ്റിക്സ് പദ്ധതി നിർവഹണ ആസൂത്രണം എന്നിവയൊക്കെയാണ്. ഡോക്ടർ ജിതേന്ദ്ര സിംഗ് ശാസ്ത്ര സാങ്കേതികം, ഭൗമശാസ്ത്രം. ഇതിനു പുറമെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൻ്റെയും പ്രധാനമന്ത്രിയുടെ വകുപ്പുകളുടെയും സഹമന്ത്രിയാണ്. അർജുൻ റാം മേഘ്വാൾ നിയമം പാർലമെൻ്ററി കാര്യ സഹമന്ത്രി സ്ഥാനമാണ്. പ്രതാപ് രാജു ജാദവിന് ആയുഷ് ൻ്റെ സഹമന്ത്രിയാണ്. അതുപോലെ ജയന്ത് ചൗധരി നൈപുണ്യ വികസനം. പുറമെ വിദ്യാഭ്യാസ സഹമന്ത്രി സ്ഥാനവുമുണ്ട്. ഇനിയാണ് സഹമന്ത്രിമാർ. നമുക്ക് എല്ലാ സഹമന്ത്രിമാരെയൊന്നും അവരുടെ വകുപ്പുകളും പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പ്രധാനമായും രണ്ട് പേരെയാണ് പഠിക്കേണ്ടത്. കാരണം എന്താണ്? രണ്ട് മലയാളികളാണ് ഈ പുതിയ കേന്ദ്രമന്ത്രിസഭയിൽ സഹമന്ത്രിമാരായിട്ടുള്ളത്. ആരൊക്കെയാണ്? ഒന്നാമത്തത് സുരേഷ് ഗോപിയാണ്. തൃശ്ശൂർ എം പി ആയ സുരേഷ് ഗോപി ഏതൊക്കെ വകുപ്പുകളുടെ സഹമന്ത്രിയാണ്? പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം. പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം എന്നീ വകുപ്പുകളുടെ സഹമന്ത്രിയാണ് സുരേഷ് ഗോപി. ഇതുപോലെ തന്നെ മറ്റൊരു മലയാളി ഉള്ളത് ജോർജ് കുര്യനാണ്. ജോർജ് കുര്യൻ ഏതൊക്കെ വകുപ്പുകളുടെ സഹമന്ത്രിയാണ്? ന്യൂനപക്ഷകാര്യം, ഫിഷറീസ്, മൃഗസംരക്ഷണം. ന്യൂനപക്ഷകാര്യം, ഫിഷറീസ്, മൃഗസംരക്ഷണം എന്നീ വകുപ്പുകളുടെ സഹമന്ത്രിയാണ് മലയാളിയായ ജോർജ് കുര്യൻ. ഇന്ത്യയിലെ ഏത് ജൈന ആത്മീയ ആചാര്യനാണ് യു എസ് പ്രസിഡൻറ്റിൻ്റെ ഗോൾഡ് വോളണ്ടിയർ സർവീസ് അവാർഡ് 2024 ലഭിച്ചത്? ലോകേഷ് മുനി. ഇന്ത്യയിലെ ഏത് ജൈന ആത്മീയ ആചാര്യനാണ് യു എസ് പ്രസിഡൻറ്റിൻ്റെ ഗോൾഡ് വോളണ്ടിയർ സർവീസ് അവാർഡ് 2024 ലഭിച്ചത്? ലോകേഷ് മുനിക്ക്. ടിക്ടോക്ക് നിരോധിക്കാൻ ബില്ല് പാസാക്കിയ രാജ്യം ഏതാണ്? അമേരിക്ക. ടിക്ടോക്ക് നിരോധിക്കാൻ ബില്ല് പാസാക്കിയ രാജ്യം അമേരിക്കയാണ്. 2004 ഭൗമ മണിക്കൂർ ആചരണം നടന്ന എന്നാണ്? മാർച്ച് 23. 2004 ഭൗമ മണിക്കൂർ ആചരണം നടന്നത് മാർച്ച് 23. 2024 ഏപ്രിൽ 2 അന്തരിച്ച ഹുവാൻ വിൻസെന്റ് പെരസ് മോറ ഏത് നിലയിലാണ് ശ്രദ്ധേയനായിരുന്നത്? ലോകത്തെ ഏറ്റവും പ്രായമേറിയ പുരുഷൻ. 2024 ഏപ്രിൽ 2 അന്തരിച്ച ഹുവാൻ വിൻസെന്റ് പെരസ് മോറ ശ്രദ്ധേയനായത് ലോകത്തെ ഏറ്റവും പ്രായമേറിയ പുരുഷൻ എന്ന നിലയിലാണ്. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ പുതിയ മേധാവി ആരാണ്? സദാനന്ദ് വസന്ത് ദത്തേ. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ പുതിയ മേധാവി സദാനന്ദ് വസന്ത് ദത്തേയാണ്. എത്ര ഘട്ടങ്ങളിലായിട്ടാണ് 18 ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടന്നത്? 7. 7 ഘട്ടങ്ങളിലായിട്ടാണ് 18 ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടന്നത്. 2024 ഏഷ്യാ കപ്പ് വനിതാ ക്രിക്കറ്റ് ടൂർണമെൻറ്റിന് വേദിയാകുന്ന രാജ്യം ശ്രീലങ്കയാണ്. 2024 ഏഷ്യാ കപ്പ് വനിതാ ക്രിക്കറ്റ് ടൂർണമെൻറ്റിന് വേദിയാകുന്ന രാജ്യം ശ്രീലങ്കയാണ്. ഗർഭചിത്രത്തിനുള്ള സ്ത്രീകളുടെ അവകാശം ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ രാജ്യം ഏതാണ്? ഫ്രാൻസ്. ഗർഭചിത്രത്തിനുള്ള സ്ത്രീകളുടെ അവകാശം ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ രാജ്യം ഫ്രാൻസാണ്. ഓപ്പറേഷൻ ദിവ്യാസ്ത്രയുടെ ഭാഗമായി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈൽ ഏതാണ്? അഗ്നി 5. ഓപ്പറേഷൻ ദിവ്യാസ്ത്രയുടെ ഭാഗമായി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈൽ അഗ്നി 5 ആണ്. 2024 മാർച്ച് 9 പാകിസ്ഥാൻ്റെ 14 പ്രസിഡൻ്റായി ചുമതലയേറ്റത് ആരാണ്? ആസിഫ് അലി സർദാരി. 2024 മാർച്ച് 9 പാകിസ്ഥാൻ്റെ 14 പ്രസിഡൻ്റായി ചുമതലയേറ്റത് ആസിഫ് അലി സർദാരിയാണ്. 2024 ഇറാസ്മസ് പുരസ്കാരം നേടിയ ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരൻ ആരാണ്? അമിതാവ് ഘോഷ്. 2024 ഇറാസ്മസ് പുരസ്കാരം നേടിയ ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരൻ അമിതാവ് ഘോഷാണ്. കോഴക്കേസിൽ എം പിമാർക്കും എം എൽ എമാർക്കും പ്രത്യേക പരിരക്ഷ ഇല്ലെന്ന് പ്രസ്താവിച്ച സുപ്രീംകോടതി ബെഞ്ചിൻ്റെ അധ്യക്ഷൻ ആരാണ്? ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ്. കോഴക്കേസിൽ എം പിമാർക്കും എം എൽ എമാർക്കും പ്രത്യേക പരിരക്ഷ ഇല്ലെന്ന് പ്രസ്താവിച്ച സുപ്രീംകോടതി ബെഞ്ചിൻ്റെ അധ്യക്ഷൻ ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡാണ്. ലോക സന്തോഷ ദിനം എന്നാണ്? മാർച്ച് 20.
ലോക സന്തോഷ ദിനം മാർച്ച് 20 ആണ്. 2024 നൃത്യ കലാനിധി പുരസ്കാരം ലഭിച്ച മലയാളി നർത്തകി ആരാണ്? ഡോക്ടർ നീന പ്രസാദ്. 2024 നൃത്യ കലാനിധി പുരസ്കാരം ലഭിച്ച മലയാളി നർത്തകി ഡോക്ടർ നീന പ്രസാദാണ്. 2023 മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? പോൾ സക്കറിയ. 2023 മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് പോൾ സക്കറിയയാണ്. 2023 സരസ്വതി സമ്മാൻ ലഭിച്ചത് പ്രഭ വർമ്മയ്ക്കാണ്. 2023 സരസ്വതി സമ്മാൻ ലഭിച്ചത് ആർക്കാണ്? പ്രഭ വർമ്മയ്ക്കാണ്. സംസ്ഥാന സർക്കാരിൻ്റെ 2022 പി കെ കാളൻ പുരസ്കാരം ലഭിച്ചത് കെ കുമാരനാണ്. സംസ്ഥാന സർക്കാരിൻ്റെ 2022 പി കെ കാളൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കെ കുമാരന്. കൊച്ചി മെട്രോയുടെ 1-ാം ഘട്ടത്തിലെ അവസാനത്തെ സ്റ്റേഷൻ മാർച്ച് 6 എവിടെയാണ് ഉദ്ഘാടനം ചെയ്തത്? തൃപ്പൂണിത്തുറ. കൊച്ചി മെട്രോയുടെ 1-ാം ഘട്ടത്തിലെ അവസാനത്തെ സ്റ്റേഷൻ മാർച്ച് 6 ഉദ്ഘാടനം ചെയ്തത് തൃപ്പൂണിത്തുറയിലാണ്. ഈജിപ്തിൻ്റെ പ്രസിഡൻ്റായി എത്രാം തവണയാണ് അബ്ദുൾ ഫത്ത അൽസിസി അധികാരമേറ്റത്? 3-ാം തവണ. ഈജിപ്തിൻ്റെ പ്രസിഡൻ്റായി 3-ാം തവണയാണ് അബ്ദുൾ ഫത്ത അൽസിസി അധികാരത്തിലേറിയത്. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ക്ലബിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? വിജയ് ഛേത്രി. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ക്ലബിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യക്കാരൻ വിജയ് ഛേത്രിയാണ്. വിദൂര ഓൺലൈൻ വോട്ടിംഗ് സമ്പ്രദായം ആദ്യമായി ഉപയോഗപ്പെടുത്തിയത് അടുത്തിടെ ഏത് രാജ്യത്ത് നടന്ന തെരഞ്ഞെടുപ്പിലാണ്? റഷ്യ. വിദൂര ഓൺലൈൻ വോട്ടിംഗ് സമ്പ്രദായം ആദ്യമായി ഉപയോഗപ്പെടുത്തിയത് ഈ അടുത്തിടെ റഷ്യയിൽ നടന്ന തെരഞ്ഞെടുപ്പിലാണ്. പാലസ്തീൻ്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? മുഹമ്മദ് മുസ്തഫ. പാലസ്തീൻ്റെ പുതിയ പ്രധാനമന്ത്രി മുഹമ്മദ് മുസ്തഫയാണ്. സരസ്വതി സമ്മാൻ ലഭിക്കുന്ന എത്രാമത്തെ മലയാളിയാണ് പ്രഭ വർമ്മ? 4-ാമത്തെ. സരസ്വതി സമ്മാൻ മുമ്പ് ലഭിച്ചവർ ബാലാമണി അമ്മ, കെ അയ്യപ്പ പണിക്കർ, സുഗതകുമാരി എന്നിവരാണ്. 4-ാമതായിട്ടാണ് പ്രഭ വർമ്മയ്ക്ക് സരസ്വതി സമ്മാൻ ലഭിക്കുന്നത്. 2024 75-ാം വാർഷികം ആഘോഷിച്ച അന്താരാഷ്ട്ര സംഘടന ഏതാണ്? നാറ്റോ. 2024 75-ാം വാർഷികം ആഘോഷിച്ച അന്താരാഷ്ട്ര സംഘടന നാറ്റോയാണ്. ഓൾ വി ഇമാജിൻ ആസ് ലൈറ്റ് എന്ന ചിത്രത്തിൻ്റെ സംവിധായിക ആരാണ്? പായൽ കപാഡിയ. ഓൾ വി ഇമാജിൻ ആസ് ലൈറ്റ് എന്ന ചിത്രത്തിൻ്റെ സംവിധായിക പായൽ കപാഡിയാണ്. 2024 നടക്കുന്ന പാരീസ് ഒളിമ്പിക്സിലേക്കുള്ള ഇന്ത്യൻ സംഘത്തിൻ്റെ നേതൃസ്ഥാനത്ത് നിന്നും പിന്മാറിയ കായിക താരം ആരാണ്? മേരി കോം. 2024 നടക്കുന്ന പാരീസ് ഒളിമ്പിക്സിലേക്കുള്ള ഇന്ത്യൻ സംഘത്തിൻ്റെ നേതൃസ്ഥാനത്ത് നിന്നും പിന്മാറിയ കായിക താരം മേരി കോമാണ്. ഇന്ത്യയിലെ യുണീസെഫിൻ്റെ അംബാസിഡറായി നിയമിക്കപ്പെട്ട നടി ആരാണ്? കരീന കപൂർ. ഇന്ത്യയിലെ യുണീസെഫിൻ്റെ അംബാസിഡറായി നിയമിക്കപ്പെട്ട നടി കരീന കപൂറാണ്. ഭരണത്തിനിടയ്ക്ക് അറസ്റ്റ് ചെയ്യപ്പെട്ട എത്രാമത്തെ മുഖ്യമന്ത്രിയാണ് അരവിന്ദ് കെജ്രിവാൾ? ആദ്യത്തെ. ഭരണത്തിലിരിക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് അരവിന്ദ് കെജ്രിവാൾ. ശ്വാസകോശാർബുദത്തെ പ്രതിരോധിക്കാൻ ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞർ ഒരുക്കുന്ന പുതിയ വാക്സിൻ്റെ പേരെന്താണ്? ലങ് വാക്സ്. ശ്വാസകോശാർബുദത്തെ പ്രതിരോധിക്കാൻ ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞർ ഒരുക്കുന്ന പുതിയ വാക്സിനാണ് ലങ് വാക്സ്. റഷ്യൻ പ്രസിഡൻ്റായി വ്ളാഡിമർ പുടിൻ തിരഞ്ഞെടുക്കപ്പെട്ടത് എത്രാം തവണയാണ്? 5-ാം തവണ. റഷ്യൻ പ്രസിഡൻ്റായി വ്ളാഡിമർ പുടിൻ തിരഞ്ഞെടുക്കപ്പെട്ടത് 5-ാം തവണയാണ്. 2024 ജാപ്പനീസ് ഗ്രാൻഡ് പ്രീ ജേതാവ് മാക്സ് വെസ്റ്റപ്പനാണ്. 2024 ജാപ്പനീസ് ഗ്രാൻഡ് പ്രീ ജേതാവ് ആരാണ്? മാക്സ് വെസ്റ്റപ്പൻ. വിഴിഞ്ഞം ഇൻ്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിൻ്റെ പുതിയ CEO ആരാണ്? ശ്രീകുമാർ കെ നായർ. വിഴിഞ്ഞം ഇൻ്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിൻ്റെ പുതിയ CEO ശ്രീകുമാർ കെ നായറാണ്. 2024 ഏപ്രിലിൽ പ്രവർത്തനം നിലച്ച റഷ്യയുടെ ചാര ഉപഗ്രഹം ഏതാണ്? കോസ്മോസ് 2221. 2024 ഏപ്രിലിൽ പ്രവർത്തനം നിലച്ച റഷ്യയുടെ ചാര ഉപഗ്രഹം ഏതാണ്? കോസ്മോസ് 2221. ഇൻ്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൻ്റെ മാനേജിംഗ് ഡയറക്ടറായി വീണ്ടും നിയമിതയായത് ആരാണ്? ക്രിസ്റ്റലീന ജോർജീവ. ഇൻ്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൻ്റെ മാനേജിംഗ് ഡയറക്ടറായി വീണ്ടും നിയമിതയായത് ക്രിസ്റ്റലീന ജോർജീവയാണ്. റഷ്യയുടെ പുതിയ ഇന്ത്യൻ സ്ഥാനപതി ആരാണ്? വിനയ് കുമാർ. റഷ്യയുടെ പുതിയ ഇന്ത്യൻ സ്ഥാനപതി വിനയ് കുമാറാണ്.
ഐക്യരാഷ്ട്രസഭയുടെ ഇന്റർനാഷണൽ നാർക്കോട്ടിക് കൺട്രോൾ ബോർഡിലേക്ക് മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ പ്രതിനിധി ആരാണ്? ജഗ്ജിത് പവാദിയ. ഐക്യരാഷ്ട്രസഭയുടെ ഇന്റർനാഷണൽ നാർക്കോട്ടിക് കൺട്രോൾ ബോർഡിലേക്ക് മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ പ്രതിനിധി ജഗ്ജിത് പവാദിയാണ്. അടുത്തിടെ ഫിലിപ്പീൻസിന് ഇന്ത്യ കൈമാറിയ ക്രൂയിസ് മിസൈൽ ഏതാണ്? ബ്രഹ്മോസ് സൂപ്പർസോണിക്. അടുത്തിടെ ഫിലിപ്പീൻസിന് ഇന്ത്യ കൈമാറിയ ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ് സൂപ്പർസോണിക്. ചാറ്റ് GPT, ഗൂഗിൾ ബാർഡ് എന്നിവയ്ക്ക് ബദലായി ഇലോൺ മസ്ക് അവതരിപ്പിച്ച ചാറ്റ് ബോട്ട് ഏതാണ്? ഗ്രോക്ക്. ചാറ്റ് GPT, ഗൂഗിൾ ബാർഡ് എന്നിവയ്ക്ക് ബദലായി ഇലോൺ മസ്ക് അവതരിപ്പിച്ച ചാറ്റ് ബോട്ടാണ് ഗ്രോക്ക്. ലക്ഷദ്വീപിൽ ആദ്യമായി പ്രവർത്തനം ആരംഭിച്ച സ്വകാര്യ ബാങ്ക് ഏതാണ്? HDFC. ലക്ഷദ്വീപിൽ ആദ്യമായി പ്രവർത്തനം ആരംഭിച്ച സ്വകാര്യ ബാങ്ക് HDFC ആണ്. ഭൂമിയിലെ ഏറ്റവും വിദൂര സ്ഥലം എന്നറിയപ്പെടുന്ന പോയിൻ്റ് നെമോയിൽ കാൽകുത്തിയ ആദ്യ മനുഷ്യൻ ആരാണ്? ക്രിസ് ബ്രൗൺ. ഭൂമിയിലെ ഏറ്റവും വിദൂര സ്ഥലം എന്നറിയപ്പെടുന്ന പോയിൻ്റ് നെമോയിൽ കാലുകുത്തിയ ആദ്യ മനുഷ്യൻ ക്രിസ് ബ്രൗൺ ആണ്. ഇന്ത്യയിൽ കൂടുതൽ കാലം പ്രധാനമന്ത്രി സ്ഥാനത്തിരുന്ന നേതാക്കളിൽ മൂന്നാം സ്ഥാനത്തെത്തിയ വ്യക്തി ആരാണ്? നരേന്ദ്രമോദി. ഇന്ത്യയിൽ കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തികളിൽ മൂന്നാം സ്ഥാനത്ത് ഇപ്പോൾ നരേന്ദ്രമോദിയാണ്. അന്റാർട്ടിക്കയുടെ സംരക്ഷണത്തിനായി ഒപ്പുവെച്ച ഉടമ്പടിയിൽ ഉൾപ്പെട്ട അംഗരാജ്യങ്ങളുടെ കൂടിയാലോചന യോഗത്തിന് വേദിയായ ഇന്ത്യൻ നഗരം ഏതാണ്? കൊച്ചി. അന്റാർട്ടിക്കയുടെ സംരക്ഷണത്തിനായി ഒപ്പുവെച്ച ഉടമ്പടിയിൽ ഉൾപ്പെട്ട അംഗരാജ്യങ്ങളുടെ കൂടിയാലോചന യോഗത്തിന് വേദിയായ ഇന്ത്യൻ നഗരം കൊച്ചിയാണ്. 2023-24 സാമ്പത്തിക വർഷത്തിലെ നാലാം പാദത്തിൽ, അതായത് ജനുവരി മുതൽ മാർച്ച് വരെ, ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക് എത്രയായിരുന്നു? 8.4%. 2023-24 സാമ്പത്തിക വർഷത്തിൻ്റെ നാലാം പാദത്തിൽ ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക് 8.4%. 2023-24 സാമ്പത്തിക വർഷത്തിലെ ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക് എത്രയാണ്? 8.2%. 2023-24 സാമ്പത്തിക വർഷത്തിലെ ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക് ചോദിച്ചാൽ 8.2%. 2024 May 28 നോർവേയും അയർലൻഡും സ്പെയിനും സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപനം നടത്തിയ രാജ്യം ഏതാണ്? പാലസ്തീൻ. 2024 May 28 നോർവേയും അയർലൻഡും സ്പെയിനും സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപനം നടത്തിയ രാജ്യം പാലസ്തീനാണ്. 2024 ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിന് തിരഞ്ഞെടുക്കപ്പെട്ട കൈറോസ് എന്ന നോവൽ രചിച്ച ജർമ്മൻ എഴുത്തുകാരി ആരാണ്? ജെന്നി ഏർപ്പൻബെക്ക്. 2024 ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിന് തിരഞ്ഞെടുക്കപ്പെട്ട കൈറോസ് എന്ന നോവൽ രചിച്ച ജർമ്മൻ എഴുത്തുകാരി ജെന്നി ഏർപ്പൻബെക്കാണ്. 2024 പൊതു തിരഞ്ഞെടുപ്പിൽ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായം കൂടിയ അംഗം ആരാണ്? TR ബാലു. 2024 പൊതു തിരഞ്ഞെടുപ്പിൽ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായം കൂടിയ അംഗം TR ബാലു ആണ്. 2024 പൊതു തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടി ലോക്സഭയിലെത്തിയ വ്യക്തി ആരാണ്? ശങ്കർ ലൽവാനി. 2024 പൊതു തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടി ലോക്സഭയിലെത്തിയ വ്യക്തി ശങ്കർ ലൽവാനിയാണ്. കുറഞ്ഞ ഭൂരിപക്ഷം നേടിയ വ്യക്തി രവീന്ദ്ര വൈഗറുമാണ്. ലോകത്തെ ആദ്യ 3D പ്രിൻ്റഡ് റോക്കറ്റ് എഞ്ചിൻ വിജയകരമായി പരീക്ഷിച്ച് ചരിത്രം കുറിച്ച രാജ്യം ഏതാണ്? ഇന്ത്യ. ലോകത്തെ ആദ്യ 3D പ്രിൻ്റഡ് റോക്കറ്റ് എഞ്ചിൻ വിജയകരമായി പരീക്ഷിച്ച് ചരിത്രം കുറിച്ച രാജ്യം ഇന്ത്യയാണ്. 2024 June 6 വിജയകരമായി ബഹിരാകാശത്തെത്തിച്ച ലോകത്തെ ഏറ്റവും കരുത്തുറ്റ റോക്കറ്റ് ഏതാണ്? SpaceX സ്റ്റാർഷിപ്പ്. 2024 June 6 വിജയകരമായി ബഹിരാകാശത്തെത്തിച്ച ലോകത്തെ ഏറ്റവും കരുത്തുറ്റ റോക്കറ്റ് SpaceX സ്റ്റാർഷിപ്പ് എന്ന റോക്കറ്റാണ്. SpaceX റോക്കറ്റാണ് ഈ സ്റ്റാർഷിപ്പ്. ചന്ദ്രൻ്റെ ഭൂമിയിൽ നിന്നും കാണാൻ കഴിയാത്ത വിദൂര വശത്ത് ചൈന ഇറക്കിയ ബഹിരാകാശ പേടകമാണ് Chang'e 6. ചന്ദ്രൻ്റെ ഭൂമിയിൽ നിന്നും കാണാൻ കഴിയാത്ത വിദൂര വശത്ത് ചൈന ഇറക്കിയ ബഹിരാകാശ പേടകമാണ് Chang'e 6. 2023 May 29 ISRO
വിജയകരമായി വിക്ഷേപിച്ച ഗതി നിർണയ ഉപഗ്രഹം ഏതാണ്? NVS-01. 2023 May 29 ISRO വിജയകരമായി വിക്ഷേപിച്ച ഗതി നിർണയ ഉപഗ്രഹം NVS-01 ആണ്. 2021 ഗോവ ഗവർണറായി നിയമിതനായ മലയാളി ആരാണ്? PS ശ്രീധരൻപിള്ള. 2021 ഗോവ ഗവർണറായി നിയമിതനായ മലയാളി PS ശ്രീധരൻപിള്ളയാണ്. 95th ഓസ്കാറിൽ മികച്ച ആനിമേറ്റഡ് ഫീച്ചർ ഫിലിമിനുള്ള അവാർഡ് ലഭിച്ചത് പിനോക്കിയ എന്ന ഫീച്ചർ ഫിലിമിനാണ്. 95th ഓസ്കാറിൽ മികച്ച ആനിമേറ്റഡ് ഫീച്ചർ ഫിലിമിനുള്ള അവാർഡ് ലഭിച്ചത് പിനോക്കിയ എന്ന ആനിമേറ്റഡ് ഫീച്ചർ ഫിലിമിനാണ്. 2022 ക്രിക്കറ്റ് ലോകകപ്പ് ജേതാക്കൾ ആരാണ്? ഇംഗ്ലണ്ട്. 2022 ക്രിക്കറ്റ് ലോകകപ്പ് ജേതാക്കൾ ഇംഗ്ലണ്ടാണ്. കേരളത്തിലെ നിലവിലെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? S. മണികുമാർ. കേരളത്തിലെ നിലവിലെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാൻ S. മണികുമാറാണ്. അടുത്തിടെ സൈലൻ്റ് വാലിയിൽ കണ്ടെത്തിയ തുമ്പി ഇനം ഏതാണ്? പെരുവാലൻ കടുവ. അടുത്തിടെ സൈലൻ്റ് വാലിയിൽ കണ്ടെത്തിയ തുമ്പി ഇനം പെരുവാലൻ കടുവയാണ്. ഇന്ത്യയിൽ ആദ്യമായി സംസ്ഥാന പൊതു ബജറ്റിൽ ജെൻഡർ ബജറ്റ് എന്ന ആശയം അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിൽ ആദ്യമായി സംസ്ഥാന പൊതു ബജറ്റിൽ ജെൻഡർ ബജറ്റ് എന്ന ആശയം അവതരിപ്പിച്ച സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. 2024 റിപ്പബ്ലിക് ദിന പരേഡിൽ മികച്ച ടാബ്ലോയ്ക്കുള്ള പുരസ്കാരം നേടിയ വിമൺ എംപവർമെൻറ്റ് ഇൻ വികസിത് ഭാരത് എന്ന ടാബ്ലോ ഏത് സംസ്ഥാനത്തിൻ്റേതായിരുന്നു? ഒഡീഷയുടെ. 2024 റിപ്പബ്ലിക് ദിന പരേഡിൽ മികച്ച ടാബ്ലോയ്ക്കുള്ള പുരസ്കാരം നേടിയ വിമൺ എംപവർമെൻ്റ് ഇൻ വികസിത് ഭാരത് എന്ന ടാബ്ലോ ഒഡീഷയുടേതായിരുന്നു. 2024 പത്മശ്രീ ലഭിച്ച സദനം ബാലകൃഷ്ണൻ ഏത് മേഖലയിൽ പ്രശസ്തനാണ്? കഥകളി. 2024 പത്മശ്രീ ലഭിച്ച സദനം ബാലകൃഷ്ണൻ കഥകളി കലാകാരനാണ്. 2024 പത്മശ്രീ ലഭിച്ച EP നാരായണൻ ഏത് മേഖലയിലാണ് പ്രശസ്തൻ? തെയ്യം കലാകാരൻ. 2024 പത്മശ്രീ ലഭിച്ച EP നാരായണൻ തെയ്യം കലാകാരനാണ്. 2024 പത്മശ്രീ ലഭിച്ച സത്യനാരായണ ബെളേരി ഏത് മേഖലയിൽ കഴിവ് തെളിയിച്ച വ്യക്തിയാണ്? കൃഷി. 2024 പത്മശ്രീ ലഭിച്ച സത്യനാരായണ ബെളേരി ഏത് മേഖലയിൽ കഴിവ് തെളിച്ച വ്യക്തിയാണ്? കൃഷി. പുതിയ ഇന്ത്യൻ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടന സ്മരണാർത്ഥം എത്ര രൂപയുടെ നാണയമാണ് പുറത്തിറക്കിയത്? 75 രൂപയുടെ. പുതിയ ഇന്ത്യൻ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടന സ്മരണാർത്ഥം 75 രൂപയുടെ നാണയമാണ് പുറത്തിറക്കിയത്. 2023 കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ദേശീയ പാർട്ടി പദവി നൽകിയത് ഏത് പാർട്ടിക്കാണ്? ആം ആദ്മി പാർട്ടിക്ക്. 2023 കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ദേശീയ പാർട്ടി പദവി നൽകിയത് ആം ആദ്മി പാർട്ടിക്കാണ്. ഈറോഡ് ജില്ലയിൽ നിലവിൽ വന്ന തമിഴ്നാട്ടിലെ 18th വന്യജീവി സങ്കേതത്തിന് ആരുടെ പേരാണ് നൽകിയിരിക്കുന്നത്? രാമസ്വാമി നായിക്കർ. തമിഴ്നാട്ടിലെ ഈറോഡ് ജില്ലയിൽ നിലവിൽ വന്ന തമിഴ്നാട്ടിലെ 18th വന്യജീവി സങ്കേതത്തിന് രാമസ്വാമി നായിക്കറുടെ പേരാണ് നൽകിയിരിക്കുന്നത്. 5 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ ആധാർ എൻറോൾമെൻറ്റ് പൂർത്തിയാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല ഏതാണ്? വയനാട്. 5 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ ആധാർ എൻറോൾമെൻറ്റ് പൂർത്തിയാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല വയനാടാണ്. 2023 നടന്ന ഫിഫ വനിതാ ലോകകപ്പിൽ ഏത് രാജ്യത്തെ പരാജയപ്പെടുത്തിയാണ് സ്പെയിൻ ജേതാക്കളായത്? ഇംഗ്ലണ്ടിനെ. 2023 നടന്ന ഫിഫ വനിതാ ലോകകപ്പിൽ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയാണ് സ്പെയിൻ ജേതാക്കളായത്. ഇന്ത്യയിൽ നടന്ന G20 ഉച്ചകോടിക്ക് അനുബന്ധമായി ഏത് നഗരത്തിലാണ് C20 ഉച്ചകോടി നടന്നത്? ജയ്പൂർ. ഇന്ത്യയിൽ നടന്ന G20 ഉച്ചകോടിക്ക് അനുബന്ധമായി C20 ഉച്ചകോടി നടന്നത് ജയ്പൂരിലാണ്. 2022 JC ഡാനിയൽ പുരസ്കാരം ലഭിച്ചത് TV ചന്ദ്രനാണ്. 2022 JC ഡാനിയൽ പുരസ്കാരം ലഭിച്ചത് TV ചന്ദ്രനാണ്. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ നിലവിലെ പുതുക്കിയ ദിവസവേതനം എത്രയാണ്? 333 രൂപ. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ നിലവിലെ പുതുക്കിയ ദിവസവേതനം 333 രൂപയാണ്. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ആദ്യ ദക്ഷിണേഷ്യൻ നഗരം ഏതാണ്? കൊച്ചി. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച
ആദ്യ ദക്ഷിണേഷ്യൻ നഗരം കൊച്ചിയാണ്. 2023 17 പ്രവാസി ഭാരതീയ ദിവസത്തിന് വേദിയായത് മധ്യപ്രദേശിലെ ഇൻഡോറിലാണ്. 2023 യുനെസ്കോയുടെ അന്താരാഷ്ട്ര മാതൃഭാഷാ അവാർഡ് ലഭിച്ച ആർക്കാണ്? മഹേന്ദ്രകുമാർ മിശ്രയ്ക്ക്. 2023 യുനെസ്കോയുടെ അന്താരാഷ്ട്ര മാതൃഭാഷാ അവാർഡ് ലഭിച്ചത് മഹേന്ദ്രകുമാർ മിശ്രയ്ക്കാണ്. 2024 പത്മവിഭൂഷൺ ലഭിച്ചവർ ആരൊക്കെയാണ്? വൈജയന്തി മാല ബാലി, ചിരഞ്ജീവി, വെങ്കയ്യ നായിഡു, ബിന്ദേശ്വർ പദക്ക്, പത്മ സുബ്രഹ്മണ്യം. 2024 പത്മവിഭൂഷൺ ലഭിച്ച 5 വ്യക്തികൾ ആരൊക്കെയാണ്? വൈജയന്തി മാല ബാലി, ചിരഞ്ജീവി, വെങ്കയ്യ നായിഡു, ബിന്ദേശ്വർ പദക്ക്, പത്മ സുബ്രഹ്മണ്യം. 2024 പത്മഭൂഷൺ ലഭിച്ച മലയാളികൾ ആരൊക്കെയാണ്? എം ഫാത്തിമ ബി വി, ഒ രാജഗോപാൽ. 2024 പത്മഭൂഷൺ ലഭിച്ച മലയാളികൾ എം ഫാത്തിമ ബി വിയും ഒ രാജഗോപാലുമാണ്. 2024 പത്മശ്രീ ലഭിച്ച വനിതാ ആനപ്പാപ്പൻ ആരാണ്? പർവതി ബെറുവ. 2024 പത്മശ്രീ ലഭിച്ച വനിതാ ആനപ്പാപ്പൻ പർവതി ബെറുവയാണ്. 2021 53 ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? വഹീദ റഹ്മാൻ. 53 ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചത് വഹീദ റഹ്മാനാണ്. ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ ആദ്യ സാംസ്കാരിക ടൂറിസം തലസ്ഥാനമായി മാറിയ ഇന്ത്യയിലെ സ്ഥലം ഏതാണ്? വാരണാസി. ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ ആദ്യ സാംസ്കാരിക ടൂറിസം തലസ്ഥാനമായി മാറിയ ഇന്ത്യയിലെ സ്ഥലം വാരണാസിയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. താങ്ക് യു.